Network News is brought to you in association with Malabar Gold and Diamonds. Celebrate the beauty of life. Kalarakal's Gold Park, Payyanur. ഒൻപത് നിലകളിലായി കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂം സുനിത ഫർണിച്ചർ താവക്കര കണ്ണൂർ സിൻസ് 1985. Neeti, Tiles and Sanitary, Electricals and Plumbing, Hardwares and Paints, Home Appliances Showroom, Pilatara. Payyanur Rural Bank. വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ. ശുദ്ധമായ പാൽ, ഒരു ജനതയുടെ വിശ്വാസം. ജനതാ പാൽ, തികച്ചും പുതുമയോടെ. ഗുരു ഇന്റർലോക്കിംഗ് ആൻഡ് ഗുരു സ്റ്റോൺസ്, ന്യൂ ബസ് സ്റ്റാൻഡ് റോഡ്, പയ്യന്നൂർ. ഫോൺ 0985 207 0008, 944 07 5 7 6 04. വമ്പിച്ച വിലക്കുറവ്. ഇന്ന് തന്നെ ABC സന്ദർശിച്ച് വിലക്കുറവ് അനുഭവിച്ചറിയൂ. പട്ടും കിനാവും അതിലേറെയും. ഇമ്മാനുവൽ സിൽക്സ്, താവക്കര ബസ് സ്റ്റാൻഡ് കണ്ണൂർ, റിയാദ് മോൾ പയ്യന്നൂർ, മെയിൻ റോഡ് കാഞ്ഞങ്ങാട്, ശക്തൻ സ്റ്റാൻഡ് തൃശൂർ. Simona ladies fashion, first floor, city center, opposite St. Mary's school, Payyanur. Mattress, Fita Complex, Poovam, Pallivayal PU. Mobile 970-22-690-38. Bag Mall, near 4KD stores, Palaya Bus Stand, Samibam, Payyanur. Pravishita Christmasum, New Yearum, Namukorumicha, Alkhoshika. Ora Home Center. Ora, Oru Veedum. നിങ്ങളും വരൂ തേജസ് വസ്ത്രാലയ, ഓൾഡ് ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. നമസ്കാരം, നെറ്റ്വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. കേരയിൽ പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് UDF പയ്യന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദ്ധതി കടന്നുപോകുന്ന പയ്യന്നൂർ കാനത്ത് ബഹുജന കൺവെൻഷൻ സംഘടിപ്പിച്ചു. പ്രദേശവാസികളായ സ്ത്രീകൾ ഉൾപ്പെടെ പങ്കെടുത്ത കൺവെൻഷനിൽ പദ്ധതിക്കെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. പ്രദേശത്ത് 9 ഏക്കർ സ്ഥലത്തു കൂടിയാണ് പദ്ധതി കടന്നു പോകുന്നത്. ഇത് നടപ്പായാൽ ഇവിടെ 25 കുടുംബങ്ങളാണ് കുടിയൊഴിയേണ്ടി വരുന്നത്. പദ്ധതി ഉപേക്ഷിക്കുന്നതുവരെ നിരന്തര പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാൻ ജനകീയ കൺവെൻഷൻ തീരുമാനിച്ചു. കേരയിൽ പദ്ധതിയെ UDF എതിർക്കുന്നത് അതിന്റെ പാരിസ്ഥിതിക, സാമ്പത്തിക, സാമൂഹിക പ്രത്യാഘാതങ്ങൾ കാരണമാണെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCC നിർവാഹക സമിതി അംഗം എം നാരായണൻകുട്ടി വ്യക്തമാക്കി. കേരളത്തിന്റെ പ്രകൃതിയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കാതെ നടക്കുന്ന അശാസ്ത്രീയമായുള്ള വികസന പ്രവർത്തനങ്ങളുടെ ദൂഷ്യവശങ്ങൾ ഇന്ന് നമ്മുടെ നാട് അനുഭവിച്ചു ാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UDF മണ്ഡലം ചെയർമാൻ പിലാക്കല അശോകൻ അധ്യക്ഷത വഹിച്ചു. DCC ഭാരവാഹികളായ MK രാജൻ, AP നാരായണൻ, PP ലളിത ടീച്ചർ, ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി KT സാദുള്ള, അഡ്വക്കേറ്റ് DK ഗോപിനാഥ്, KV ഭാസ്കരൻ, VKP ഇസ്മായിൽ, KP മോഹനൻ, ലത്തീഫ് കോച്ചൻ, പ്രശാന്ത് കോറോം തുടങ്ങിയവർ സംബന്ധിച്ചു. കൺവെൻഷനു ശേഷം സ്ഥലത്ത് മനുഷ്യച്ചങ്ങല തീർത്തു. ജനകീയ സമരസമിതി ചെയർമാനായി പിലാക്കൽ അശോകനെയും കൺവീനറായി R രതീഷ് ബാബുവിനെയും തെരഞ്ഞെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. കരിവെള്ളൂർ സമരവാർഷികത്തിന്റെ ഭാഗമായി പതാക റിലേ സംഘടിപ്പിച്ചു. പുത്തൂർ പുന്നക്കോടൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും അറക്കുളവൻ കുഞ്ഞമ്പു അത്ലറ്റ് തമ്പായിക്ക് പതാക കൈമാറി. ഇന്ത്യയിലെ കർഷക ചരിത്രത്തിലെ കനൽത്തിളക്കമുള്ള കരിവെള്ളൂർ പോരാട്ടത്തിന്റെ വാർഷികാചരണത്തിന് തുടക്കം കുറിച്ച് കരിവെള്ളൂർ രക്തസാക്ഷി നഗറിൽ പതാക ഉയർന്നു. പേരളം രക്തസാക്ഷി പുത്തൂർ പുന്നക്കോടൻ കുഞ്ഞമ്പു സ്മൃതി മണ്ഡപത്തിൽ അറക്കുളവൻ കുഞ്ഞമ്പു അത്ലറ്റ് തമ്പായിക്ക് പതാക കൈമാറി. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായ സമരമാണ് കരിവെള്ളൂർ സമരം എന്ന് ഇന്ത്യൻ ഭരണാധികാരികളെ കൊണ്ട് അംഗീകരിപ്പിക്കുന്ന വലിയ സമ്മർദ്ദങ്ങളും ഇടപെടലും വേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ തന്നെ മാറ്റി എഴുതുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്തവർ ജയിലിൽ നിന്ന് നിരവധി തവണ മാപ്പെഴുതി കൊടുത്ത്
CPM പയ്യന്നൂർ ഏരിയ സെക്രട്ടറി വി കുഞ്ഞികൃഷ്ണൻ, എം രാഘവൻ, കെ നാരായണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് അത്ലറ്റുകളുടെയും ബൈക്ക് റാലിയുടെയും അകമ്പടിയോടെ പതാക ജാഥ കരിവള്ളൂർ രക്തസാക്ഷി നഗറിൽ സമാപിച്ചു. ഇ പി കരുണാകരൻ പതാക ഏറ്റുവാങ്ങി. നെറ്റ്വർക്ക് ന്യൂസ്, കരിവള്ളൂർ. കരിവള്ളൂർ രക്തസാക്ഷി ദിനാചരണത്തിന് തുടക്കം കുറിച്ച് രക്തസാക്ഷി നഗറിൽ പതാക ഉയർന്നു. പ്രശസ്ത മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കർഷക പോരാട്ടങ്ങളിലൂടെ ചരിത്രത്തിൽ സുവർണലിപികളാൽ എഴുതപ്പെട്ട കരിവള്ളൂർ സമരത്തിന്റെ 75-ാം വാർഷികാഘോഷത്തിന് കരിവള്ളൂർ രക്തസാക്ഷി നഗറിൽ തിരിതെളിഞ്ഞു. മുതിർന്ന നേതാവ് ഇ പി കരുണാകരൻ പുത്തൂർ പുന്നക്കോടൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും കൊണ്ടുവന്ന പതാക ഏറ്റുവാങ്ങി. തുടർന്ന് ഇ പി കരുണാകരൻ പതാക ഉയർത്തി. എ വി സുകുമാരൻ പതാക ഗാനം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ ടെലിവിഷൻ എന്നത് സാധ്യമാണ് ഇന്ത്യയിലും 1900s തന്നെ, അതായത് ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന് മുമ്പ് തന്നെ ലോകത്ത് ടെലിവിഷൻ എന്ന സമ്പ്രദായം വന്നു തുടങ്ങിയിരുന്നു. നമ്മൾ വളരെ വൈകിട്ടാണ് യഥാർത്ഥത്തിൽ ടെലിവിഷൻ സംസ്കാരത്തിലേക്ക് വന്നത്. 1990s എന്ന് പറയുമ്പോൾ 90s തന്നെയും നമുക്ക് ഇന്ത്യയിൽ നിന്ന് അപ്ലിങ്കിങ് സംവിധാനം ഉണ്ടായിരുന്നില്ല. നമുക്ക് ഡൗൺലിങ്ക് ചെയ്താൽ നമുക്ക് സ്വീകരിക്കാവുന്ന ശേഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു 90s യുവത്വമുള്ളവരും മധ്യകാല ജീവിതമൊക്കെ നയിക്കുന്നവർക്ക് ഇപ്പോഴറിയാം. ഇ പി കരുണാകരൻ അധ്യക്ഷനായി, ടി ഐ മധുസൂദനൻ എം എൽ എ, വി നാരായണൻ, പി സന്തോഷ്, വി കുഞ്ഞികൃഷ്ണൻ, കെ നാരായണൻ, എം രാഘവൻ, പി രമേശൻ, എം രാമകൃഷ്ണൻ, എം സതീശൻ എന്നിവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവള്ളൂർ. നമുക്ക് ഡൗൺലിങ്ക് ചെയ്താൽ നമുക്ക് സ്വീകരിക്കാവുന്ന ശേഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു 90s യുവത്വമുള്ളവരും മധ്യകാല ജീവിതമൊക്കെ നയിക്കുന്നവർക്ക് ഇപ്പോഴറിയാം. ഇ പി കരുണാകരൻ അധ്യക്ഷനായി, ടി ഐ മധുസൂദനൻ എം എൽ എ, വി നാരായണൻ, പി സന്തോഷ്, വി കുഞ്ഞികൃഷ്ണൻ, കെ നാരായണൻ, എം രാഘവൻ, പി രമേശൻ, എം രാമകൃഷ്ണൻ, എം സതീശൻ എന്നിവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവള്ളൂർ. ആലപ്പുഴയിൽ ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറിയുടെ കൊലപാതകത്തിൽ പയ്യന്നൂർ ബി ജെ പി പ്രതിഷേധം. ബി ജെ പി പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. ആലപ്പുഴയിലെ ബി ജെ പി നേതാവും ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറിയുമായ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. പയ്യന്നൂരിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പനക്കീൽ ബാലകൃഷ്ണൻ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് സി കെ രമേശൻ, മുസ്ലിം തീവ്രവാദികൾ വീട്ടിൽ കയറി നമ്മുടെ ഓരോരാളുള്ള താക്കീത്ത് ആണ്. ഈ തീവ്രവാദ പ്രവർത്തനത്തെ പാലൂട്ടി വളർത്തുന്ന ഇടത് വലത് മുന്നണികൾക്കുള്ള താക്കീത് കൂടിയാണ്. ഇന്ന് സംഘപരിവാ പ്രസ്ഥാനത്തിന്റെ മേലെയാണെങ്കിൽ നാളെ ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് കെ കെ ശ്രീധരൻ, ഒ ബി സി മോർച്ച പയ്യന്നൂർ മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് പെരുമ്പ, ബി ജെ പി പയ്യന്നൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രണവ് എന്നൂർ എന്നിവർ നേതൃത്വം നൽകി. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. പൊതുമരാമത്ത് റോഡുകളുടെ പരിപാലന കാലാവധി റോഡിൽ പ്രസിദ്ധപ്പെടുത്തുന്ന പദ്ധതിയുടെ കല്യാശ്ശേരി മണ്ഡലം തല ഉദ്ഘാടനം എരിപുരം വെങ്ങര മുട്ടം എട്ടിക്കുളം റോഡിൽ എരിപുരത്ത് എം വിജിൻ എം എൽ എ നിർവഹിച്ചു. കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്ന് മുദ്രാവാക്യം ഉയർത്തി കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മിനിസ്റ്റർ ശ്രീ പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. റോഡുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും, ആ റോഡിൻ്റെ ദൂരം, റോഡിൻ്റെ കാലാവധി, ആ റോഡുമായി ബന്ധപ്പെട്ട് കരാറുകാരൻ്റെ ഡീറ്റെയിൽ, ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ
കാലാവധി അവസാനിക്കാത്ത റോഡുകളിൽ അപാകത ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് നേരിട്ട് വിവരം അറിയിക്കാനാണ് പുതിയ സംവിധാനം. ഡിഫക്ട് ഡയലബിലിറ്റി കാലാവധിയിലുള്ള റോഡുകളുടെ കരാറുകാരുടെ ഫോൺ നമ്പർ, ചുമതലയിൽപ്പെട്ട ഉദ്യോഗസ്ഥന്റെ ഫോൺ നമ്പർ എന്നിവ ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ചടങ്ങിൽ പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ജഗദീഷ്, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുനിൽ കോയിലേരിയാൻ, അസിസ്റ്റന്റ് എഞ്ചിനീയർ പി വി ഭാസ്കരൻ എന്നിവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. വെള്ളൂർ ജനത ക്ഷീരോത്പാദക ക്ഷേമ സംഘം വിവിധ സർവീസ് സഹകരണ ബാങ്കുകളുമായി സഹകരിച്ചുകൊണ്ടുള്ള ആലയും പശുവും പദ്ധതിയുടെ ഉദ്ഘാടനം കോറം സർവീസ് ബാങ്ക് പരിസരത്ത് വെച്ച് നടന്നു. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു വരുമാനവുമില്ലാതെ വലിയ പ്രയാസത്തിൽ കഴിഞ്ഞപ്പോൾ വലിയൊരു ശതമാനം ആളുകൾ ക്ഷീരോത്പാദക മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇതിനിടെ ഇതിൻ്റെ ഔദ്യോഗികമായിട്ടൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്, കൊറോണ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ പാൽ ഉൽപ്പാദനം വർദ്ധിച്ചു എന്നുള്ളതാണ്. നിരവധിയായിട്ടുള്ള ആളുകൾ പുതുതായി ക്ഷീര കർഷകർക്ക് 15,000 രൂപ തികച്ചും സൗജന്യമായി ആല നിർമ്മിക്കുന്നതിനും 100-ൽ പരം കർഷകർക്ക് കറവപ്പശുക്കളെ വാങ്ങുവാൻ 1 കോടിയിലധികം രൂപ പലിശരഹിത വായ്പയായും അനുവദിക്കുന്നതാണ് ആലയും പശുവും പദ്ധതി. ചടങ്ങിൽ വെച്ച് കോവിഡ് ബാധിച്ച് പാലളക്കാൻ സാധിക്കാതിരുന്ന കർഷകർക്കുള്ള 4-ാം ഘട്ട ധനസഹായ വിതരണവും രോഗങ്ങളോ മറ്റു കാരണങ്ങൾ മൂലമോ കറവപ്പശു മരണപ്പെട്ട കർഷകർക്കുള്ള ധനസഹായ വിതരണവും നടന്നു. ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ഇ ഭാസ്കരൻ സഹായ വിതരണം നിർവഹിച്ചു. കോറം ബാങ്ക് പ്രസിഡന്റ് പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർമാരായ കെ എം സുലോചന ടീച്ചർ, കെ എം ചന്ദുകുട്ടി, ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഡയറക്ടർ എ വി കുഞ്ഞിക്കണ്ണൻ, സെക്രട്ടറി ടി ശ്രീജിത്ത്, ക്ഷേമസംഘം സെക്രട്ടറി കെ പി പ്രകാശൻ, കോറോം ബാങ്ക് സെക്രട്ടറി കെ സി സുരേന്ദ്രൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. കേരള ഫോക്ലോർ അക്കാദമിയുടെയും പെരിയാട്ട് കൃഷ്ണപിള്ള സ്മാരക വായനശാലാ ഗ്രന്ഥാലയത്തിന്റെയും ആഭിമുഖ്യത്തിൽ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഫോക്ലോർ അക്കാദമി സെക്രട്ടറി കീച്ചേരി രാഘവൻ ഉദ്ഘാടനം നിർവഹിച്ചു. വളരെയേറെ രാഷ്ട്രീയ പ്രമുഖമായ പ്രദേശങ്ങളിൽ പോലും പല രീതിയിലുള്ള അന്യവൽക്കരണത്തിന്റെ ചിന്താകൾ പതിയെ പതിയെ കടന്നു വരുന്നു. ദാരി ഏതാണ്, നടപടികളാണ് എന്ന് അന്വേഷിക്കാൻ നമ്മുടെ അമ്മമാർക്ക് കഴിഞ്ഞിരുന്നില്ല. എന്റെ അമ്മ എപ്പോഴാണ് എന്നെ പ്രസവിച്ചത് എന്നുള്ള തീയതി പോലും ഓർമ്മയില്ലാത്ത ഒരു സാധാരണ ഗ്രാമീണ കർഷക തൊഴിലാളിയായിരുന്നു എന്ന് പറയാൻ പറ്റും. അതുകൊണ്ടാണ് നാട്ടിപ്പാട്ടയ്ക്ക് അമ്മ വായിത്തുന്ന വാക്കുകൾ മനസ്സിലുള്ളതുകൊണ്ട് തന്നെ അത് പാടുന്ന നമ്മുടെ ഏച്ചിമാരെയൊക്കെ വലിയ സ്നേഹത്തോടുകൂടി കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. 100 ഗ്രാമങ്ങളിൽ 100 കലാവതരണങ്ങൾ, കലാകാരന്മാർക്ക് ആദരവ്, സാംസ്കാരിക മുന്നേറ്റം ഓരോ ഗ്രാമങ്ങളിലും തുടങ്ങിയ പരിപാടികളുടെ ഭാഗമായാണ് കേരള ഫോക്ലോർ അക്കാദമി പെരിയാട്ട് കൃഷ്ണപിള്ള സ്മാരക വായനശാല ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമസന്ധ്യ എന്ന പേരിൽ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വെച്ച് ഗ്രാമീണ കലാകാരന്മാരെ ആദരിച്ചു. ഡോക്ടർ പത്മനാഭൻ കാവുംബായി അധ്യക്ഷത വഹിച്ചു. എം വി കുഞ്ഞികൃഷ്ണൻ, സി വി രവീന്ദ്രൻ, ടി വി ഉണ്ണികൃഷ്ണൻ, ടി വി കുഞ്ഞിക്കണ്ണൻ, ചന്ദ്രശേഖരൻ മാസ്റ്റർ, കെ വി രാജീവൻ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ഫോക്ക് മ്യൂസിക്കൽ നൈറ്റ് നടന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. ചെറുതാഴം പഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറിയിൽ ഔഷധത്തോട്ടം നിർമ്മിച്ച് ഉണർവ് തലക്കോടത്ത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി ദിവ്യ ഔഷധത്തോട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനകീയ ആസൂത്രണത്തിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന് തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിൽ വന്നിട്ടുള്ള നമ്മുടെ സ്ഥാപനങ്ങളാണ്. അങ്ങനെയാണ് ചെറുതാഴം ഡിസ്പെൻസറിയും നമ്മുടെ പഞ്ചായത്തിന് കീഴിൽ വരുന്നത്. ഡിസ്പെൻസറിക്ക് വേണ്ടി സ്വന്തം ഭൂമി ഇതിനു വേണ്ടി നൽകിയിട്ടുള്ള ഭൂമിയായിട്ടുണ്ട്. അതോടൊപ്പം അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ നിങ്ങളൊരു ഉണർവ് സ്വാശ്രയ സംഘം ഇവിടെ നല്ലൊരു ഔഷധത്തോട്ടം ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്.
ചെറുതാളം ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറിയിൽ ഉണർവ് തലക്കോടത്ത് നിർമ്മിച്ച ഔഷധത്തോടത്തിന്റെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. പി പി രോഹിണി അധ്യക്ഷത വഹിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ എം ശോഭ, ഉണർവ് സെക്രട്ടറി പി പി രാജീവൻ, ടി വി കുഞ്ഞിക്കണ്ണൻ, ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അമർനാഥ്, എം വി രവി, ടി വി സന്തോഷ്, എൻ ഗംഗാധരൻ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ കോസ്റ്റൽ മലബാർ ബ്രാഞ്ച് ദന്താരോഗ്യ ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം പഴയങ്ങാടിയിൽ എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർക്ക് സാധിച്ചത് തീർച്ചയായും നിങ്ങൾ നടത്തിയ ഇടപെടലിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ തുടർന്നും കൂട്ട് ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ കോസ്റ്റൽ മലബാർ ബ്രാഞ്ച്, പഴയങ്ങാടി റോട്ടറി, തൃക്കരിപ്പൂർ സൈക്കിൾ ക്ലബ്ബ് എന്നിവ സംയുക്തമായാണ് സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. റാലിക്ക് പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്വീകരണം നൽകി. ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ കോസ്റ്റൽ മലബാർ ബ്രാഞ്ച് പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന്റെ മുന്നോടിയായാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് നിയുക്ത പ്രസിഡന്റ് ഡോക്ടർ സി കെ ശ്രീജൻ പറഞ്ഞു. വളരെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ വളരെയധികം ദന്തരോഗങ്ങൾ കണ്ടുവരുന്നുണ്ട്. വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു അസുഖമായി ദന്തരോഗം മാറിയിരിക്കുകയാണ്. അതുകൊണ്ടുകൂടി തന്നെയാണ് ജനങ്ങളിൽ ഒരു അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വരുന്ന വർഷത്തേക്ക് എല്ലാവരെയും ദന്താരോഗ്യത്തിനെ പറ്റിയിട്ടുള്ള ഒരു അവബോധം സൃഷ്ടിക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഈ ഒരു റാലിയുടെ ഭാഗമായിട്ടുണ്ട്. ദന്താരോഗ്യം നന്നായാൽ ശരീരാരോഗ്യവും നല്ലതാവും എന്നാണ് ഒരു മുദ്രാവാക്യം നമ്മൾ ഈ വർഷത്തേക്ക് ഉയർത്തിപ്പിടിക്കുന്നത്. ഡോക്ടർ എ വി മധുസൂദനൻ, ഡോക്ടർ പി കെ ജയകൃഷ്ണൻ, എ കെ അബ്ദുള്ളക്കുട്ടി, പി കെ ജയകൃഷ്ണൻ, ടി പ്രഭാത്, മുഹമ്മദ് അലി, എം സി ഹനീഫ് എന്നിവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ബാലസഭ ഏകദിന പഠന ക്യാമ്പ് ചുണ്ട ബഡ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഒരു 2003 തന്നെ ഞാനും അതിന്റെ ഒരു ഭാഗഭാക്കായി മാറാൻ എനിക്കും സാധിച്ചു. നിരവധി പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കുടുംബശ്രീ പ്രവർത്തനങ്ങളിലൂടെ ആയിരിക്കും ശരിക്കും സത്യം പറയാമെന്ന് പറഞ്ഞാൽ കുടുംബശ്രീ പ്രവർത്തനത്തിലൂടെ തന്നെയാണ് ഈ ഒരു സ്ഥാനത്തേക്ക് കടന്നു വരാനും എനിക്ക് സാധിച്ചിരിക്കുന്നത്. അപ്പോ ജെൻഡർ റിസോഴ്സ് പേഴ്സണും എന്ന നിലയിൽ വളരെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ഒരു ജെൻഡറിന്റെ നേതൃത്വത്തിൽ നമ്മളൊരു കണ്ണപുരം പഞ്ചായത്ത് 2020-21 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കുടുംബശ്രീ ബാലസഭാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചുണ്ട ബഡ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി ഉദ്ഘാടനം ചെയ്തു. എ വി പ്രഭാകരൻ അധ്യക്ഷനായി. പാടാം പഠിക്കാമെന്ന വിഷയത്തിൽ രവി ഏഴോം, എം രാമചന്ദ്രന്റെ മാജിക് ഷോ, ലഹരിമുക്ത കേരളം എന്ന വിഷയത്തിൽ വുമൻ സിവിൽ എക്സൈസ് ഓഫീസർ പി സീമ, ശുചിത്വ കേരളം എന്ന വിഷയത്തിൽ നീതാ കൃഷ്ണൻ എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ഒ വി വിജയൻ, വി വി പുഷ്പവല്ലി, കെ ശ്രീജ, എം കെ നാരായണൻകുട്ടി, എം വി നിഷി എന്നിവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. ബി എൽ ഒ അസോസിയേഷൻ കല്യാശ്ശേരി നിയോജക മണ്ഡലം സമ്മേളനം മാടായി ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ നടന്നു. എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടി ഉറപ്പിക്കുക എന്ന ലക്ഷ്യം ഈ സംഘടന മുന്നോട്ട് കൂട്ടുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഓരോ അവകാശങ്ങളും അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ കൂടി പി എൽ ഒമാരുടെ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നിങ്ങൾ ഓരോരുത്തരും സംഘടിപ്പിച്ച് വരികയുമാണ്. ഇവിടെ സംസാരിച്ചതിന്റെ ഭാരവാഹികൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും പവിത്രമാക്ഷ. സമ്മേളനത്തിൽ സി റീത അധ്യക്ഷയായി. ടി നാരായണൻ, കെ പി ബാലകൃഷ്ണൻ, പി വി പവിത്രൻ, ഇ സുരേന്ദ്രൻ, കെ വി രാധാകൃഷ്ണൻ, പി വി സഹീർ, ടി രമേശ്, വി വി മോഹനൻ, കെ കെ സുനിത, എം അനിത, ഫാത്തിമ തുടങ്ങിയവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകം ജനറൽ ബോഡി യോഗവും അനുമോദന സദസ്സും കഴകം ഭണ്ഡാരപ്പുരയിൽ വെച്ച് നടന്നു. പയ്യന്നൂർ ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രൻ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയ തെക്കടവൻ നാരായണൻ മണിയാണി, ടി വി രാഘവൻ, പി വി സുരേഷ് ബാബു അഞ്ഞൂറ്റാൻ, കാനക്കീൽ കമലാക്ഷൻ പണിക്കർ, പ്രമോദ് പയ്യന്നൂർ, കാനക്കീൽ പ്രസാദ് തുടങ്ങിയവരെയാണ് ആദരിച്ചത്. ചടങ്ങിൽ വെച്ച് എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അഹങ്കരിച്ചിരുന്ന ഒരു വിഭാഗമാണ് മനുഷ്യൻ. ആരെയും പേടിയുണ്ടായിരുന്നില്ല, ഒന്നിനെയും പേടിയില്ലായിരുന്ന, എന്തും ചെയ്യാൻ മനസ്സുണ്ടായിരുന്ന ഒരു വിഭാഗമാണ് മനുഷ്യ സമൂഹം.
അങ്ങനെയുള്ള മനുഷ്യനാണ് നമ്മളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പേടിച്ചിരിക്കുന്നത് ഈ ഒരു രോഗത്തിന്റെ മുന്നിൽ. കണ്ണോത്ത് ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എം വി അമരേശൻ, മണക്കാട് രാമചന്ദ്രൻ, ടി വി രാധ, കക്കീൽ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. പിലാത്തറ ലയൺസ് ക്ലബിന്റെയും മണ്ടൂർ പൊതുജന വായനശാലയുടെയും ആഭിമുഖ്യത്തിൽ മണ്ടൂരിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെറുതാഴം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി രോഹിണി ഉദ്ഘാടനം ചെയ്തു. വൃക്കരോഗ നിർണയവും അതുപോലെ തന്നെ പ്രമേഹ രോഗ നിർണയവും സംഘടിപ്പിച്ചത് ഏറ്റവും പ്രശംസനീയമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ COVID-19 കാലഘട്ടത്തിൽ വൃക്കരോഗമുള്ളവർക്കും അതുപോലെ തന്നെ പ്രമേഹ രോഗമുള്ളവരെയും ഏറ്റവും കൂടുതൽ ബാധിച്ച ഒരു അവസരമായിരുന്നു ഈ കഴിഞ്ഞ 1.5 വർഷക്കാലമായിട്ട്. ആ രോഗം COVID-19 ബാധിച്ചാൽ തന്നെ അത് പിന്നെ രക്ഷപ്പെടാത്ത ഒരവസ്ഥ പ്രായമുള്ളവര് പോലും കാണാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318E പിലാത്ര ലയൺസ് ക്ലബും മണ്ടൂർ പൊതുജന വായനശാലയും സംയുക്തമായാണ് പിലാത്ര നീതി ബയോലാബ്, ഐ ട്രസ്റ്റ് കെയർ കണ്ണൂർ എന്നിവരുടെ സഹകരണത്തോടെ മണ്ടൂർ വായനശാലയിൽ പ്രമേഹ വൃക്കരോഗ പരിശോധനയും കണ്ണു പരിശോധനയും നടത്തിയത്. പ്രമേഹ രോഗം, വൃക്കരോഗം എന്നിവയെപ്പറ്റി കണ്ണൂർ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഡയബറ്റോളജിസ്റ്റ് ഡോക്ടർ ജസീർ ക്ലാസ് എടുത്തു. രോഗികളുടെ സംശയത്തിന് മറുപടിയും നൽകി. പിലാത്ര ലയൺസ് ക്ലബ് പ്രസിഡന്റ് ടി എസ് വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. സോൺ ചെയർപേഴ്സൺ സിദ്ധാർത്ഥൻ വണ്ണാരത്ത്, വായനശാല സെക്രട്ടറി പി ദാമോദരൻ, ടി വി കുഞ്ഞിക്കണ്ണൻ, എം വി രവി, വായനശാല പ്രസിഡന്റ് പി രവീന്ദ്രൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര. പെരിയോഡന്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക് പയ്യന്നൂർ കോത്തായിമുക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം നിർവഹിച്ചു. ദന്തരംഗത്തെ അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളുമായി പയ്യന്നൂർ കോത്തായിമുക്കിൽ പെരിയോഡന്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. മോണരോഗങ്ങൾക്കുള്ള ഫലപ്രദമായ ചികിത്സകൾ, പല്ലുകളെ എടുത്തുകളയാതെ സംരക്ഷിച്ച് നിലനിർത്തുന്ന ചികിത്സാരീതികൾ, കൃത്രിമ പല്ല് ഉറപ്പിക്കുന്ന ആധുനിക ചികിത്സാരീതി തുടങ്ങിയ ദന്തസംബന്ധമായ എല്ലാ ചികിത്സകൾക്കും പരിചരണങ്ങൾക്കും ഡോക്ടർ ആതിര പ്രതീഷിന്റെ സേവനം ക്ലിനിക്കിൽ ലഭ്യമാണ്. കൂടാതെ പരിചയസമ്പന്നരായ വിസിറ്റിംഗ് ഡോക്ടർമാരുമുണ്ട്. ഡിജിറ്റൽ എക്സ്റേ സൗകര്യവും പാർക്കിംഗ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.